ഹായ് എവരി വൺ, എല്ലാവർക്കും ഓസം ടുഗദറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും തമ്മിലിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു എക്സ്പ്ലോർ വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് എക്സ്പ്ലോർ ചെയ്യുന്നത് അപ്പോൾ എന്താണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്, എവിടെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതൊക്കെയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും വളരെ നന്ദി. ഒരുപാട് പേര് ഒരുപാട് സജഷൻസ് പറഞ്ഞു, കമൻറ്റ് പറഞ്ഞു, ഇമ്പ്രൂവ്മെൻറ്റ്സ് പറഞ്ഞു തന്നു. സോ ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സോ അധികം താമസിപ്പിക്കണം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റാക്സ് മിനി 9 എന്ന് പറഞ്ഞ ക്യാമറ ആട്ടോ. ഈ ക്യാമറ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഫോട്ടോ കിട്ടുന്ന ക്യാമാണ്. അപ്പോൾ എനിക്കിത് ബർത്ത്ഡേ പ്രസൻ്റ് ആയിട്ട് കിട്ടിയതാട്ടോ. എനിക്കിത് വിവേക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന ക്യാമാണ്. സോ അന്ന് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട് എത്ര രൂപയായി, ഇത് വർക്ക് ആവുന്നുണ്ട്, അതായത് ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടുമോ, നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. സോ അങ്ങനെയാണ് ഇതിപ്പം ഒന്ന് റിവ്യൂ ചെയ്താലോ എന്ന് നമ്മൾ വിചാരിച്ചത്. സോ ഇങ്ങനൊരു പാക്കേജിലാണ് ഈ ക്യാമറ വരുന്നത് കേട്ടോ. ഇതാണ് പാക്കേജ്. ഇങ്ങനൊരു പാക്കേജിലാണ് ക്യാമറ വരുന്നത്. സോ ഇത് നമുക്ക് ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് പാർട്ടീഷൻസ് കാണാൻ പറ്റും. ഇതിനകത്ത് ഓരോ സാധനങ്ങളാണ്. സോ ആദ്യം നമുക്ക് ഇതൊരു വാറണ്ടി കാർഡാണ് അവരുടെ. പിന്നെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അടിപൊളി ഇൻസ്റ്റാക്സിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്. നമുക്ക് ലാപ്ടോപ്പിൽ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു സ്റ്റിക്കർ. പിന്നെ നമുക്ക് ആദ്യമേ തന്നെ ഒരു ആൽബം തരുന്നുണ്ട് ഇവർ. നമുക്ക് നമ്മളെടുക്കുന്ന ഫോട്ടോസൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടൊരു ക്യൂട്ട് ആൽബമാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്കിവിടെ വെക്കാം. ഒരു റെഡ് കളറിലെ ആൽബം. പിന്നെ ഇതെന്ന് പറയുന്നത് അവരുടെ ഫിലിം ഉള്ള ബോക്സാണ്. അതെ, 10 ഷീറ്റ്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് 10 ഫോട്ടോയെ നമുക്ക് ഈ ഒരു ഫിലിം വെച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു 10 ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഈ ഒരു ഫിലിമിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 549 രൂപയാണ് കേട്ടോ. സോ നമുക്കൊരു പറ്റി എക്സ്പെൻസീവ് ആണ് കുറച്ച്. 10 ഫോട്ടോ എടുത്തിട്ട് സാധനം പക്ഷേ പുരി സാധനമാണ്. നമുക്ക് നല്ല രസമായിട്ട് അതിങ്ങനെ ഫോട്ടോ എടുത്തിട്ട് നമുക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതെ, പക്ഷേ 10 ഫോട്ടോ നമുക്ക് ഈ ഒരു ഫിലിം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വന്നിരുന്നത് നിങ്ങളെല്ലാവരും മിക്ക വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് ഫ്ലാറ്റ്സിൻ്റെയൊക്കെ വീഡിയോസിൽ ഇത് നമ്മളിങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. മീൻസ് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല ഇതുവരെ. ഇപ്പം തുറന്ന് നോക്കാം. എന്താണ് സംഭവം എനിക്കും അറിയില്ല. ഇതെങ്ങനെയാണ് ഇത് വെക്കുന്നതെന്നൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ. അയ്യോ, ഇതെന്താ വെച്ചാൽ ഇതാണ് ഫോട്ടോ ഫ്രെയിം പോലത്തെ സംഭവം. പേപ്പറിൻ്റെ ഫോട്ടോ ഫ്രെയിംസ് ആണ് നോക്കുന്നത്. പല കളറിലുള്ളത്. ഇത് നമ്മൾ ഫോട്ടോ ഫ്രെയിംസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫോട്ടോ ഫ്രെയിംസ് നമ്മൾ ഈ ഇതൊരു ക്ലിപ്പാണ്. നമ്മൾ തുണിയൊക്കെ തോരാടുന്ന ക്ലിപ്പില്ലേ, സെയിം സാധനം തന്നെ ആ ക്ലിപ്പാണ്. ഈ ക്ലിപ്പ് യൂസ് ചെയ്ത് നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാം. ഇതൊരു നൂല് അവർ തന്നിരിക്കുകയാണ്. ഈ നൂല് വെച്ച് നമ്മളിങ്ങനെ കെട്ടി ഇങ്ങനെ ഇടും. എന്നിട്ട് ആ നൂല് നമ്മൾ ഈ ക്ലിപ്സ് വെച്ചിട്ട് ഈ ഫോട്ടോസ് നമ്മൾ ഹാങ് ചെയ്തിടും, ഈ ഫോട്ടോ ഫ്രെയിം. യെസ്, അതാണ് ഈ സംഭവം. ഇനിയാണ് നമ്മുടെ മെയിൻ താരം, നമ്മുടെ ക്യാമറ. സോ ഇങ്ങനെ വീണ്ടും ഒരു പാക്കേജിങ്ങിലാണ് ക്യാമറ ഇരിക്കുന്നത്. സോ ക്യാമറയ്ക്ക് ഒന്നും പറ്റില്ല. നമ്മൾ ഓൺലൈൻ വഴി വന്നാലും സേഫായിട്ട് തന്നെ വരും. ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ക്യാമറ. അതൊരു ബ്ലൂ കളറിലെ ക്യാമറ കേട്ടോ. ഇത് ഭയങ്കര ക്യൂട്ടാണ് ഇത് കാണാൻ. സോ ഇത്രയേ ഉള്ളൂ സാധനം. ഇതാണ് നമ്മുടെ ഇൻസ്റ്റാക്സിൻ്റെ മിനി 9. അതിന് 5000 രൂപയാട്ടോ. 499 ആണ് ഇതിൻ്റെ പ്രൈസ്. ഓൺലൈനിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഈ ക്യാമറ നോക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ഇവിടെ ഒരു സ്ലോട്ട് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ഈ ഫിലിം പുറത്തേക്ക് വരുന്ന ഒരിതാണ്. ഇതാണ് നമ്മുടെ ലെൻസ്, നമ്മുടെ ഷട്ടർ ഇതാണ്. പിന്നെ ഇതാണ് ഇവിടെ ഈ ഒരു സ്ഥലത്ത് പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്യാമറ ഓൺ ആവുന്നത്. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ലെൻസ് പുറത്തേക്ക് വരും. ലെൻസ് പുറത്തേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഇവിടെ കാണാൻ കഴിയുന്നത് നമുക്കിതൊരു വ്യൂ ഫൈൻഡറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഫിലിംസോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വാങ്ങിയ ഫിലിമോ നമുക്ക് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു എന്താ പറയുന്നത്, കാട്രിഡ്ജ് പോലത്തെ സാധനം നമുക്ക് ഇതിനകത്ത് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ISO ആണോ എന്താണെന്ന് അറിയില്ല.
ഇത് 10 നമ്പേഴ്സ് ആണെന്ന് തോന്നുന്നു. നമ്പേഴ്സ് എന്തോ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. 10 നമ്പേഴ്സ് ഫിലിമിൻ്റെ തന്നെ കൗണ്ട് ആയിരിക്കും ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ബാറ്ററി ഇടാനുള്ള ഒരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ നോർമൽ ബാറ്ററി ക്ലോക്കിനൊക്കെ എടുത്ത് ബാറ്ററിയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇവിടെ നമുക്കൊരു ഫ്ലാഷ് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ സെൽഫി എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഖം കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മിറർ പോലെ ചെറിയൊരു സാധനമുണ്ട്. അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും സെൽഫി എടുക്കാൻ നേരം. പിന്നെ ഈ ഒരു ട്വൈൻ നമുക്ക് ഇതിനോട് ഈ ടാഗ് നമുക്ക് അതിനോട് കിട്ടിയതാണ് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റാക്സിന് ഒരു ലേബലിംഗ് ഒക്കെ ഉള്ള ഒരു ടാഗാണ്. വളരെ നല്ല ഒരു ടാഗാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ടാഗാണ്. അപ്പം ഇതാണ് മൊത്തത്തിൽ ഈ ഒരു ക്യാമറയുടെ സംഭവങ്ങൾ. അപ്പോൾ ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫിന് പ്രത്യേക ബട്ടണൊന്നുമില്ല. നമ്മൾ ഈ ലെൻസിൽ പയ്യെ ജസ്റ്റ് ജെൻറ്റിലായിട്ടൊന്ന് പുഷ് ചെയ്യുമ്പോൾ തന്നെ ഇതകത്തേക്ക് പോയി ഇത് ഓഫ് ആവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്യാമറയുടെ റിവ്യൂ എല്ലാം എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എടുത്ത ഒരു ഫോട്ടോ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവർക്കും ഡൗട്ടായിരുന്നു കേട്ടോ, ഇതിൽ ഫോട്ടോ എടുത്താൽ വരുമോ എന്നല്ലാണ് വർക്ക് ആവും. ഞങ്ങൾക്ക് അതുപോലെ ഡൗട്ടായിരുന്നു. സോ ഞങ്ങൾ എടുത്തൊരു ഫോട്ടോ നിങ്ങളെ കാണിക്കാം. ഞങ്ങളെടുത്ത ഫസ്റ്റ് ഫോട്ടോ ആട്ടോ ഇത്. ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു അന്ന്. ഞങ്ങൾ വൈകിട്ടാന്ന് തോന്നുന്നത്, ലൈക്ക് ഈവനിങ് എടുത്തൊരു ഫോട്ടോ ആണ്. എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഈ ഫോട്ടോ കിട്ടും കേട്ടോ. ജസ്റ്റ് ഞങ്ങൾ ടി വിയിൽ ആഡായി കണ്ടിട്ടുള്ള പോലെയാണ് ഞങ്ങൾ യൂസ് ചെയ്തത്. ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, സാധനം വന്നു. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഈ ഫോട്ടോ പയ്യെ തെളിഞ്ഞ് വരും. അത് കാണാൻ നല്ല രസമാണ്. വേറൊരു നല്ലൊരു പെർസ്പെക്റ്റീവാണ്. സാധാരണ ഉള്ള ഫോട്ടോയുടെ ഒരു ഇതല്ലല്ലോ. ഇതൊരു കുറച്ചും കൂടി ഒരു റെക്ടാങ്കിൾ ഷേപ്പാണ്, ഒരു സ്ക്വയർ ഷേപ്പിലാണ്, ഫ്രെയിമിലാണ് ഫോട്ടോസ് വരുന്നത്. അപ്പോൾ നല്ലൊരു സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ട്രൈ ചെയ്യാം. പിന്നെ പക്ഷേ ഫിലിമിന് കുറച്ച് എക്സ്പെൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒക്കേഷനിലൊക്കെ എടുക്കാൻ നല്ലൊരു സാധനമാണ്. മെമ്മറീസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്, ഹാങ് ചെയ്യാൻ ഇടാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഞങ്ങൾ ഫസ്റ്റ് ആൽബത്തിൽ വെക്കുന്ന കാണിച്ചത് കേട്ടോ. ആൽബത്തിൽ ഫസ്റ്റ് ഫോട്ടോ ആയിട്ട് ഇതാട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ ഫോട്ടോ ഇൻസ്റ്റാക്സിൽ ഞാനും വിവേകും പിന്നെ ചോക്കോയും കൂടിയുള്ള ഫോട്ടോയാണ്. അപ്പം ഞാനിത് ആൽബത്തിൽ ആഡ് ചെയ്യാൻ പോവുക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഓപ്പണിങ് സ്പേസ് ഉണ്ട്, കുറച്ച് പാടാണ്. യെസ്, ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നൊരു എക്സ്പ്ലോർ വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് എക്സ്പ്ലോർ ചെയ്യുന്നത്, എവിടെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പോൾ നമുക്ക് നേരെ യാത്രയിലേക്ക് പോവാം. ഗൈസ്, ഇതാണ് ഞങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന പറഞ്ഞ സ്ഥലം. ഇതാണ് ആരോഗ്യ ആഹാര. ഇതൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റ് ആണ് കേട്ടോ. രാവിലെ 10 മണി വരെ ഉണ്ടാകത്തുള്ളൂ, 10:30 വരെയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതെ, ഇത് രാവിലെ 10:30 വരെയൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഭയങ്കര ആളുണ്ട് ഇപ്പം തന്നെ. നമുക്ക് കയറി എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ കയറി നോക്കട്ടെ.
സോഫ്റ്റ് ഇഡലി കേട്ടോ, സോഫ്റ്റ് ഇഡലി തൊടുമ്പോഴേ അങ്ങ് ദോശ എങ്ങനെയുണ്ട്? സൂപ്പറാ. ഇഡലിയും സൂപ്പറാട്ടോ. ഇഡലിയും ഭയങ്കര കിടലിലാണ്, ഭയങ്കര പൂ പോലത്തെ ഇഡലി, നല്ല ചൂടുണ്ട്. ഇപ്പം തന്നെ അവർ ഉണ്ടാക്കി തരുന്നതാണ്. ദോശ അതുപോലെ തന്നെ ദോശ മസാല ദോശ കാണുമ്പോഴും വളരെ ക്രഞ്ചി ആയിട്ട് തോന്നുന്നുണ്ട് മസാല ദോശ. അതുമാത്രമല്ല നല്ല കട്ടിയുള്ള ചട്നിയാണ് അതിന് യൂസ് ചെയ്യുന്നത്. വട കണ്ടില്ലേ, ഉഴുന്നുവട ഫുൾ ഇതുപോലെ നല്ല മൊരിഞ്ഞ വടയാണ്. ആ വട ഇങ്ങനെ ചട്നിയിൽ ഇങ്ങനെ മുക്കി വെച്ചേക്കാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇവർ കുറച്ച് ഇതിടുമെന്ന് തോന്നുന്നു അല്ലേ, മല്ലിയില ഇടുമെന്ന് തോന്നുന്നു അല്ലേ. അതിൻ്റെ ആണെങ്കിലും ഞങ്ങൾ കഴിക്കട്ടെ. ഞങ്ങളങ്ങനെ ആഹാരമെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇനി ഓരോ ചായ കുടിക്കാൻ വിചാരിച്ചു. ചായ എങ്ങനെ ഉണ്ടെന്ന് ചെയ്ത് കുറേ നേരമായിട്ട് ഇങ്ങനെ ഊരി കുടിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് ചെയ്തിട്ടുണ്ടെന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ചായ? നല്ല ചായ, നല്ല ചായയാണോ? ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. കുടിച്ചു നോക്കാം. കൊള്ളാം, ചായ കൊള്ളാം. പക്ഷേ മധുരം കുറച്ചും കൂടെ വേണമെന്ന് തോന്നുന്നുണ്ട്. കടുപ്പമല്ല, സൂപ്പറാണ്. കുറച്ച് മധുരം കൂടെ ഇട്ട് കുടിച്ചോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അൺബോക്സിങ് വീഡിയോ അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ ആഹാർ എന്ന് പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് പോയിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഈ ഒരു ഇൻസ്റ്റാക്സ് ക്യാമറയുടെ ആമസോൺ ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ആരോഗ്യ ആഹാറിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ബാംഗ്ലൂർ വരുന്ന എല്ലാവരും മസ്റ്റായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റ് നിങ്ങൾ മിസ് ചെയ്യാതെ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഈ പോയിന്റ് മാത്രമല്ല കേട്ടോ, ബാംഗ്ലൂർ മൊത്തത്തിൽ കുറേ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ വന്നാലും നിങ്ങൾക്ക് ഇതുപോലത്തെ സ്ഥലം കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ പോയി നോക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഞങ്ങൾ രണ്ടുകൂടി കഴിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 100 രൂപേൻ്റെ താഴെ ആയിട്ടുള്ളൂ ഇത്രയും സാധനം കഴിച്ചു. അത് നമ്മൾ കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലേറ്റ് ദോശ, ഒരു പ്ലേറ്റ് ഇഡലി, ഒരു പ്ലേറ്റ് വട, 2 ചായ ഇത്രയും കൂടെ കഴിച്ചപ്പോഴത്തേക്ക് നമുക്ക് 100 രൂപയ്ക്ക് ഉള്ളിലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് കടകളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ നമുക്ക് റീസണബിൾ ആയിട്ട് റേറ്റിലാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഇവിടെ. ഒരുപാട് ആൾക്കാർ രാവിലെ ഇത്തരം കടകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഒരിക്കലെങ്കിലും ബാംഗ്ലൂർ വരുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാംഗ്ലൂർ ഉള്ളവരോ ഈ ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റ് മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.